എല്ലാവർക്കും നമസ്കാരം. തുമ്പുകൾ ഡയറി ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷിബു വർഗീസ്, പഴയൂർ പഞ്ചായത്ത് കാനം എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങളോട് ഞാനൊരു ക്ഷമ ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. കുറച്ച് ദിവസമായി ഞാനിപ്പം വീഡിയോ ചെയ്തിട്ട് നിങ്ങളൊക്കെയും മറ്റും എനിക്ക് ഒരുപാട് കമൻറ്റുകളും ഒരുപാട് കോളുകളും ഉണ്ടായിരുന്നു. എന്താണ് വീഡിയോ കാണുന്നില്ലല്ലോ, വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പം ഏതായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിൻ്റെയും ഫലമായിട്ട് എനിക്കൊന്നും പറ്റിയില്ല. ചെറിയ ആക്സിഡൻറ്റ്, വലിയൊരു ആപത്ത് സംഭവിക്കേണ്ടതായിരുന്നു. അത് നിസ്സാര ഒരു ആപത്തെ കൂടെ കുറച്ച് തൊലികളൊക്കെ ഇങ്ങനെ പോയതേ ഉള്ളൂ. ഞാനൊന്ന് സ്കൂട്ടറിൽ നിന്ന് വീണതായിരുന്നു. കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, ആദ്യമായിട്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പശു വളർത്തുന്ന ഒരു വ്യക്തിയാണേ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പശു വളർത്തൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണേ എങ്കിൽ, നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കണ്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും എനിക്ക് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരുപാട് പേരെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കൊണ്ടാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് നോക്കുക, അതിൻ്റെ നല്ല കണ്ടൻ്റ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിലെങ്കിൽ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോഴേക്കും ബെല്ലെന്നൊരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധമായിട്ടുള്ള വീഡിയോസും കിട്ടും. ആ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എനിക്ക് മിനിഞ്ഞാന്ന് രാത്രിയിൽ ഒരു പശു പ്രസവിച്ചു. ഈ നിൽക്കുന്ന പശുവാണ്, ഇവിടെ പേര് കുഞ്ഞുമോള്. പശു പ്രസവിച്ചിട്ട് എനിക്ക് ഏകദേശം ഒരു 4 വർഷം കൂടെ കൂടിയാണ് ഒരു പശുവിൻ്റെ പ്ലാസൻ്റ പോകാതെ കൊണ്ട് ഡോക്ടറെ കൊണ്ട് ഒരു പ്ലാസൻ്റ എടുപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അത് എൻ്റെയോ നിങ്ങളുടെയോ നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല, ചില ചില സാഹചര്യങ്ങളുടെ പുറത്ത്, ചില കാൽസ്യത്തിൻ്റെ കുറവ്, ചില കാലാവസ്ഥയുടെ കുറവ്. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പേരിൽ മനുഷ്യർക്കുണ്ടാകുന്ന രോഗങ്ങളെ പശുക്കൾക്കുണ്ടാകുന്ന രോഗങ്ങളെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോഴേക്കും മിനിഞ്ഞാന്ന് രാത്രി 10 മണിയായപ്പം പശു പ്രസവിച്ചു. ഇന്നലെ ഞാൻ എൻ്റെ ഡോക്ടറെ കോൺടാക്റ്റ് ചെയ്തു. ഡോക്ടർ ഒരു കോൺഫറൻസിന് പോകാൻ വേണ്ടി തിരക്ക് പിടിച്ചിരിക്കുകയായിരുന്നു. നല്ല ഡോക്ടറാണ്, ഡോക്ടർ ഒട്ടും മടി കാണിച്ചില്ല. ഡോക്ടർ അതിനിടയ്ക്ക് നല്ല ഡ്രസ്സിങ്ങിലൊക്കെ ആയിരുന്നു. ഡോക്ടർ ഒരു ലേഡി, ഞാൻ പറയാറുണ്ട്, ഒരു ലേഡി, ഒരു കൊച്ചു പെങ്കച്ചാണ് ഞങ്ങളുടെ ഡോക്ടർ. ഡോക്ടർ ഓടി വന്നു. ഇന്നലെ ഒരു 12 മണിയായപ്പോഴത്തേക്കിന് പശുവിൻ്റെ പ്ലാസൻ്റ വന്ന് എടുത്തു കളഞ്ഞു. നമുക്കറിയാം, പ്രസവം പോലൊക്കെ തന്നെ വളരെയധികം വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് ഈ പ്ലാസൻ മാശു പിറക്കുക, അല്ലെങ്കിൽ ഈ പ്ലാസൻ്റ പുറത്തു പോകുക എന്നുള്ളത്. അത് നോർമൽ സ്റ്റേജിൽ തന്നെ നടക്കേണ്ട ഒരു കാര്യമാണ്. അത് ഈ യൂട്ടസിനകത്ത് ഈ റബ്ബറ് പോലെ പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ്. അത് ലെയർ ലെയറായിട്ട് ഇളകി പോരുന്നതാണ്. എങ്കിൽ മാത്രമേ അത് സുഗമമായ രീതിയിൽ കൂടെ പോയാൽ മാത്രമേ പശു പൂർണ്ണമായിട്ടും ആക്റ്റീവ് ആകുകയും പൂർണ്ണമായിട്ട് ആ പശുവിന് പാലുൽപാദനശേഷി ഉണ്ടാകുകയും ചെയ്യുള്ളൂ. അത് മാക്സിമം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പശു പ്രസവിക്കുമ്പോൾ തന്നെ ചൂടുവെള്ളം കൊടുക്കുന്നു, യൂട്രോ വെച്ച് കൊടുക്കുന്നു, കാൽസ്യം കൊടുക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റും ചെയ്യുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഏകദേശം ഒരു 10% സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചെന്ന് വരില്ല, ഇങ്ങനെ വരും. വരുമ്പോഴേക്കും നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല ഡോക്ടർമാരെയോ നല്ല എല്ലൈമാരെയോ കൊണ്ട് മാത്രമേ നമ്മൾ പ്ലാസൻ്റ എടുപ്പിച്ച് കളയാവുള്ളൂ. അല്ല എങ്കിൽ അതിന് ഭയങ്കരമായിട്ടുള്ള ദോഷം സംഭവിക്കും. ഇപ്പം ഡോക്ടർ വന്ന് ഏതായാലും എന്നോട് പറഞ്ഞു 95% പ്ലാസൻ്റ ഇളകിയായിരുന്നു, അവിടെ പോയിട്ടുണ്ട്, എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പശു, ഞാൻ പറഞ്ഞു വരുന്ന പ്ലാസൻ്റയുടെ ചരിത്രമല്ല. നമുക്കറിയാം, എൻ്റെ അറിവിൽപ്പെട്ടും എൻ്റെ അനുഭവത്തിൽപ്പെട്ടും, എൻ്റെ അനുഭവ കഥകളാണല്ലോ ഞാൻ ഈ നിങ്ങളുമായിട്ട് വിവരിക്കുന്ന മുഴുവനും. എൻ്റെ അനുഭവത്തിൽപ്പെട്ട് എനിക്കറിയാം, ഒരു 12 ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിൻ്റെ പ്ലാസൻ്റ എടുത്ത് മാറ്റുകയാണെങ്കിൽ, എൻ്റെ മാഷ ഡോക്ടർമാരെ വിളിച്ച് എടുപ്പിച്ച് കളയുവാണെങ്കിൽ ആ പശു പിന്നെ ആക്റ്റീവ് അല്ല. ആ പശു ഏകദേശം ഒരു 22 ദിവസം എങ്കിലും ആ പശു കൂനിപ്പടച്ച് കണ്ണും മിഴിഞ്ഞ് വെള്ളം കുടിക്കത്തില്ല, തീറ്റ തിന്നത്തില്ല, ഒരുപാട് കാര്യങ്ങൾ പശു ഭയങ്കര പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് ആകെപ്പാടെ അസ്വസ്ഥത, കാൽസ്യക്കുറവ് ഉണ്ടാകുന്നു, കാൽസ്യം കയറ്റുന്നു, ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ കണ്ടോളുക, പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് ഈ പശു കുഞ്ഞുമോൾ നിൽക്കുന്നത്. അതിൻ്റെ മുഖം നോക്കിക്കോളുക, അതിൻ്റെ കണ്ണ് കണ്ടോളുക, അതിൻ്റെ ഭാഗങ്ങൾ കണ്ടോളുക, ഒരു കുഴപ്പവുമില്ല. കുട്ടി നന്നായിട്ട് പാല് കുടിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. അവൾ കൊടുക്കുന്നിടത്തോളം തീറ്റ വെള്ളം എല്ലാം കുടിക്കുന്നുണ്ട്. വയറെങ്ങനെയിരിക്കുന്നത്, മിഞ്ഞാന്ന് പ്രസവിച്ച പശു ആയതുകൊണ്ടാണ്. പശുവിനെ നിങ്ങൾ നോക്കിക്കോളുക, മുഖത്തേക്ക് നോക്കുക, പശു നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, കാണുക, എന്താണ് ഇതിൻ്റെ രഹസ്യം, എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പശുവിന് യാതൊരു കുഴപ്പവും ഇല്ലാതെ കൊണ്ട്
13 ലിറ്റർ പാൽ ഒരു നേരം കറന്നുകൊണ്ടിരുന്ന പശുവാണ്, 12.5-13. ആ പാല് ഇപ്രാവശ്യം കിട്ടുമെന്നുള്ളത് എനിക്ക് ധൈര്യമാണ്. ഞാൻ പശു പ്രസവിച്ചപ്പോൾ തന്നെ പശുവിനൊരു കാൽസ്യത്തിൻ്റെ ജെല്ല് കൊടുത്തിരുന്നു. രണ്ടാമതായിട്ട് ഡോക്ടർ വന്ന് ഇന്നലെ വന്ന് ആ പ്ലാസൻ്റ എടുത്തതിന് ശേഷം വൈകിട്ടായപ്പോഴേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പശുവിന് ചെറിയൊരു പമ്മലുണ്ടായിരുന്നു, കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തീറ്റയൊക്കെ വന്നിട്ട് തിന്നാൻ മടുപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, കുറച്ച് വൈക്കോൽ മാത്രമൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. ഞാൻ രാത്രിയിൽ തന്നെ നമ്മൾ ഓർത്തോളുക, ഒരു ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും നമ്മൾ ടൈം നോക്കണ്ട. എനിക്ക് സമയം കിട്ടാഞ്ഞിട്ട് എൻ്റെ പിള്ളേർ തന്നെ ഒരു ഓട്ടോ വിളിച്ചു പോയി, അവർക്കറിയാം എന്താണ് മേടിക്കേണ്ടതെന്നുള്ളത്, അവർ മേടിച്ചുകൊണ്ടേ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് അവർ മേടിച്ചുകൊണ്ട് വന്ന ഒരു കാൽസ്യത്തിൻ്റെ ജെല്ല്. അതായത് ഈ കാൽപോവറ്റ്, ഈ പ്ലാസൻ്റ ഇതിലുണ്ട്, അതിൻ്റെ ആ ഒരു കണ്ടൻറ്റുകളെല്ലാം ഇതിനകത്തുണ്ട്. അതൊക്കെ എന്തൊക്കെ ചേർന്നിരിക്കുന്ന സാധനങ്ങളാണെന്നുള്ള നമുക്ക് വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും, അതിലെല്ലാം ഉണ്ട്. അപ്പോഴേക്കും ഈ ഒരു കാൽപോവറ്റ് എന്നൊരു ജെല്ല് മേടിച്ചിട്ട് ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ ഈ പശുവിന് അത് കൊടുത്തു, വായിക്കാത്ത ഫുള്ളായിട്ട് കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ യൂട്രോവെറ്റ് ഓർ യൂട്രോവൈവ്, ഈ യൂട്രോവെറ്റിനെ കഴിഞ്ഞും കൂടുതൽ കുറച്ചും കൂടെ സ്ട്രെങ്ത് കൂടിയ സാധനമാണ് യൂട്രോവൈവ്. ഏകദേശം ഒരു ലിറ്റർ ഉണ്ട് ആ ബോട്ടിൽ. അത് ആ ഒരു ലിറ്റർ ബോട്ടിൽ ഏതാണ്ട് 300 രൂപയാണ് അതിൻ്റെ വില, യൂട്രോവൈവ്. അത് നമുക്ക് ദിവസം ഒരു 50 ml വെച്ച് പശുവിന് കൊടുക്കാം. കൊടുക്കുമ്പോഴേക്കും അതിനകത്ത് കിടക്കുന്ന വേസ്റ്റ് മുഴുവൻ പുറന്തള്ളപ്പെട്ട് പോകും. ഈ ഞാൻ ഈ കാൽസ്യത്തിൻ്റെ ജെല്ല് ഇന്നലെ രാത്രി കൊടുത്തതിന് ശേഷം ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോഴേക്കും പശു നല്ല ആക്റ്റീവാണ്. അതിൻ്റെ ഈ പുൽത്തൊട്ടിയിൽ യാതൊരു സാധനവുമില്ല. ആ പശു അത് മുഴുവൻ നക്കി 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 മുഴുവൻ തിന്നു തീർത്തു. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മുഖം കണ്ടപ്പോഴും എനിക്ക് സന്തോഷമായി. ഞാൻ അപ്പോൾ തന്നെ വൈഫിനോട് പറഞ്ഞു, കണ്ടോ പശു എത്ര ആക്റ്റീവായി എന്ന് കണ്ടോ. പണ്ടൊക്കെയാണെങ്കിൽ നമുക്കറിയാം, തലേ ദിവസം മാശെടുത്ത പശുവാണെങ്കിൽ പിറ്റേ ദിവസം കൂനി കൂടി പശു ഇങ്ങനെ കണ്ണ് മിഴിഞ്ഞ് താന്ന് നിൽക്കും. രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും എഴുന്നേക്കാൻ പാടെ, കിടക്കാൻ പാടെ. അവസാനം നമ്മൾ ഡോക്ടറെ വിളിക്കും, അതിന് നമ്മൾ കാൽസ്യം കൊടുപ്പിക്കുന്നു, ഗ്ലൂക്കോസ് കൊടുക്കുന്നു, ആകെപ്പാടെ പ്രശ്നം. 12 ലിറ്റർ പാല് കിട്ടുന്ന പശുവാണെങ്കിൽ ആ പശു പ്രസവിച്ച് കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ 8 ലിറ്റർ പാലേ കിട്ടുകയുള്ളൂ. നമ്മൾ ക്ഷീരകർഷകർ ഏറ്റവും വേദന അനുഭവിക്കുന്നതും ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുമായ ഒരു കാര്യമാണ് ഈ പ്ലാസൻ്റ പുറത്ത് പോകാതെ കൊണ്ട് ഈ അകത്ത് കിടന്നിട്ട് ഡോക്ടർമാരതെടുത്ത് കളയുമ്പോഴേക്കും പശുക്കൾക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പ്രിയ കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുക. എന്നോട് ഇതുപോലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച ഒരു പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞിരുന്നു, അവരുടെ പശു ഇങ്ങനെ പ്രസവിച്ചു. പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേക്കും പശുവിന് യാതൊരു കുഴപ്പമില്ലായിരുന്നു, പശു നല്ല ഹെൽത്തി ആയിരുന്നു. ഹെൽത്തി ആയതിന് ശേഷമാണ് പശു പ്രസവിച്ചത്. പശു പ്രസവിച്ചപ്പോഴേക്കും കുട്ടി കുഴപ്പമില്ലാതുകൊണ്ടൊക്കെ മറ്റും ഉണ്ടായി വന്നു. കുട്ടി ഉണ്ടായി വന്നു കഴിഞ്ഞപ്പോഴേക്കും പശുവിന് ഡോക്ടർ വന്ന് പ്ലാസൻ്റ എടുത്തതുപോലൊക്കെ തന്നെ പ്ലാസൻ്റ എടുത്തതിന് ശേഷം പശു പിറ്റേ ദിവസത്തേക്കിന് വീണുപോയി. വീണുപോയിട്ട് അവർ പടങ്ങേ കയറ്റി നിർത്തിയിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ഈ പുള്ളിക്കാരി എന്നെ വിളിച്ചപ്പോഴേക്കും എന്നോട് പറഞ്ഞപ്പോഴേക്കും സമയം കഴിഞ്ഞുപോയി. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞത് എനിക്കറിയത്തില്ലായിരുന്നു, സാറേ ജെല്ല് കൊടുക്കണമെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് ജെല്ല് കൊടുത്തില്ല, ഞാൻ യൂട്രോവെറ്റ് മാത്രം കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ അത് ജെല്ല് കൊടുക്കാഞ്ഞതിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അപ്പോൾ തന്നെ പശുവിന് ഇത്രമാത്രം ക്ഷീണമായപ്പോഴേ ഞാൻ പറഞ്ഞു ഡോക്ടറെ വിവരം അറിയിക്കണം. പറഞ്ഞു ഡോക്ടർ വന്നു, കാൽസ്യം കാര്യങ്ങളൊക്കെ കയറ്റുന്നുണ്ട്, ഡോക്ടർ ട്രീറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ന് രാവിലെ ആ പുള്ളിക്കാരി ആ ദുഃഖ സത്യം എന്നെ വിളിച്ച് പറഞ്ഞു. എന്നെ വിളിച്ച് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പശു ചത്തുപോയി. പശുവിന് പുള്ളിക്കാരിക്ക് ഇൻഷുറൻസ് ഉണ്ട്, എന്നാലും ഏതാണ്ട് ഒരു നേരം 14 ലിറ്റർ പാല് കിട്ടിയ പശുവാണ്, അതാണ്ട് 10-50-60 രൂപ അവർക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പശുവിന് സംഭവിച്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ വന്നിട്ട് മൊത്തം കീറി മുറിച്ച് അതിനെ നോക്കിയപ്പോഴേക്കും അതിനെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴേക്കും അവർ കണ്ടിരിക്കുന്നത് അതിൻ്റെ ലിവർ ഒരു ശകലം പോലും ഇല്ലാതുകൊണ്ട് ദ്രവിച്ച് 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 തീർന്നിരിക്കുകയാണ്. ഈ ലിവർ, അതിന് ലിവർ എന്ന് പറയുന്ന സാധനം ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാണ് ആ പശുവിന് മരണകാരണം ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊള്ളുക, പശുക്കൾക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്കായി ഈ ലിവർ ടോണിക്കുകൾ, ലിവർ ലിവ 52 എന്ന ലിവർ ടോണിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു 3 മാസം കൂടുമ്പോഴെങ്കിലും പശുക്കൾക്ക് ലിവർ ടോണിക്ക് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് ഇങ്ങനത്തെ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാറില്ല. അത് ആയത് കാരണം നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചുകൊള്ളുക, ഈ ഏതൊരവസ്ഥയിലാണെങ്കിലും കൊടുക്കാവുന്ന ഒരു കാര്യമാണ് ലിവർ ടോണിക്ക്. അത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം കുറച്ച് മുമ്പ് എന്നെ വേറൊരു സഹോദരി വിളിച്ചിരുന്നു. ആ പുള്ളിക്കാരി വിളിച്ചിരുന്ന കോതമംഗലത്തെ പുത്തംകുരിശ് എന്ന ഭാഗത്തു നിന്നാണ്. ഒരു സുജ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുജ എന്നോട് പറഞ്ഞത് അവർക്ക് ഇതുപോലൊക്കെ തന്നെ 14 ലിറ്റർ പാല് കിട്ടുന്ന നല്ലൊരു പശു ഉണ്ടായിരുന്നു. പശുവിനിങ്ങനെ എന്തോ പ്രോബ്ലം, പശുവിനിങ്ങനെ സൈലൻറ്റ് അകിടുവിക്കാൻ വന്നു, അവർക്കറിയാൻ പറ്റിയില്ല. അത് കാരണം ആ പശു അങ്ങ് നശിച്ചു പോയി. എൻ്റെ എല്ലാ മുലകൾക്കും പ്രശ്നമായ പശു നശിച്ചു പോയി. അതിനുശേഷം അവരിപ്പോൾ ഏകദേശം 1-2 പശുക്കളെ വളർത്തുന്നുണ്ട്. അവർ വലിയ വില കൊടുത്ത് മേടിച്ച പശുക്കളാണ്. ഈ പറഞ്ഞ പാലൊന്നും പശുക്കൾക്ക് കിട്ടുന്നില്ല. അവർക്ക് ഒരു പശു ഉണ്ടായിരുന്ന സമയത്തെ വരുമാനം പോലും 2 പശുവിൽ നിന്നും കിട്ടുന്നില്ല.
ആ ഒരു സങ്കടമാണ് സുജയ എന്നോട് പറഞ്ഞത്. അപ്പോഴേക്കും ഞാൻ സുജയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഉരുക്കളെ മേടിക്കുമ്പോഴേക്കും നല്ല പശുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുക. നല്ല പശുക്കളെ തിരഞ്ഞെടുക്കാൻ പൂർണ്ണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലുമുള്ള ആരെങ്കിലും കച്ചവടക്കാരോ ആരെങ്കിലും ആളുകളോ വെറുതെ പറയുന്ന, ചിലപ്പം ഒരു പശുവിനെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയായിരിക്കും നമുക്കറിയാം പല ക്ലാസ്സുകളും എടുക്കുന്ന ഒരു പശുവിൻ്റെ ക്വാളിറ്റിയെപ്പറ്റി. ഒരിക്കലും പ്രിയ സുഹൃത്തുക്കളെ അങ്ങനെയല്ല, അതൊക്കെ വെറും താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ചുമ്മാ വിളിച്ചു പറയുന്നതാണ്. ആ പശു അങ്ങനെ, ഈ പശു അങ്ങനെ, ആ കളർ കാണുന്ന പശു, ഈ കളർ കാണുന്ന പശു അങ്ങനെയാണ്, അതിൻ്റെ അങ്ങോട്ടിരിക്കുന്ന പശു അങ്ങനെ, ഇങ്ങോട്ട്, ഇതൊന്നും നല്ലതല്ല. നമ്മളെപ്പോഴും ഒരു ക്ഷീരകർഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൂടെ പശു വളർത്തിൽ അതിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളുകളുമായിട്ട് വേണം നമ്മളെപ്പോഴും ചർച്ച ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള ഒരാരും എനിക്ക് തോന്നുന്നില്ല, കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ട് ഷെയർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെയും പറ്റും പശു വാങ്ങിക്കാനുണ്ടേ എങ്കിൽ നിങ്ങളെ ഒരു വീഡിയോ എനിക്ക് ഇട്ട് തരിക. എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കരുത്, ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ്. നിങ്ങൾ അത്യാവശ്യം വന്നാൽ ഒരു വീഡിയോ എനിക്ക് ഇട്ട് തരിക. എവിടെയെങ്കിലും പശുവിനെ കാണുമ്പോഴേക്കും ഞാൻ ഏകദേശം പശുവിനെ കണ്ടു കഴിയുമ്പോഴേക്കും പറയാം എങ്ങനെയുണ്ട്, പശുവിനെ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറഞ്ഞു കൊടുക്കാം. തമിഴ്നാട്ടിൽ നിന്നൊക്കെ പറ്റി ഇടയ്ക്ക് ആളുകൾ പോയി MSDP സ്കീമിലൊക്കെ പറ്റും പശുവിനെ എടുത്തിരുന്നു. അവരൊക്കെ പറ്റും വീഡിയോ അയച്ചു തന്നു. അവർക്കൊക്കെ പറ്റും ഞാൻ പറഞ്ഞതും പ്രകാരം അവർക്ക് ഇഷ്ടപ്പെട്ട പശുക്കളെ സെലക്ട് ചെയ്തു. വലിയ കുഴപ്പങ്ങളൊന്നും അതിനകത്തൊന്നും കണ്ടിട്ടില്ല. ആയത് കാരണം നിങ്ങൾ ഇതിനകത്തൊന്നും ഓർക്കേണ്ടി എപ്പോഴും ഒരു കാര്യം, നമ്മൾ ഈ ഏതൊരു സാഹചര്യം വന്നാലും നമ്മൾ ചാടി ഒരു പശുവിനെ പിടിച്ച് വിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകണ്ട. ഒരിച്ചിരി പാല് കുറവാണ് എന്നും പറഞ്ഞ് അന്നേരം ആ പശുവിനെ നമുക്ക് 60,000 രൂപയ്ക്ക് മേടിച്ച പശുവിനെ നമുക്ക് 30,000 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ലാഭവും ഉണ്ടാകത്തില്ല. എങ്കിൽ ആ പശുവിന് കൊടുക്കേണ്ട കാലിത്തീറ്റയുടെ ക്രമം കുറച്ചിട്ട് കുറച്ച് കൊടുത്തുകൊണ്ട് കുറച്ചെങ്കിലും ലാഭം ഉണ്ടാക്കുക. അതിനുശേഷം കുറച്ച് കറന്ന് വരുമാനം ഉണ്ടാക്കി കിടാവിനെയും പശുവിനെയും രണ്ടും രണ്ടായിട്ട് കൊടുത്ത് നമ്മൾ കുറച്ചെങ്കിലും നമ്മുടെ പൈസ ഊരിയെടുക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ നല്ല പശുക്കളെ എവിടെയെങ്കിലും കണ്ടുകിട്ടി നമ്മൾ നല്ല പശുക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുക. നമ്മൾ നല്ല പശുക്കൾക്ക് വേണ്ടി മുന്നോട്ട് പോകുക. എന്നിട്ട് എവിടെയെങ്കിലും നമ്മൾ നല്ല പശുക്കളെ കണ്ടെത്തുന്നിടം വരെ അങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുക. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ചാടിക്കേറി ആ ദേഷ്യത്തിന് പശുവിനെ വിറ്റ് കഴിഞ്ഞാലൊന്നും നമുക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ക്ഷീരകർഷകർ എന്നല്ല, ആരാണെങ്കിലും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ മാത്രമേ ജീവിതത്തിൽ മുന്നേറിയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു പരാജയം വരുമ്പോഴേക്കും അതൊരു വലിയ പരാജയമായി കണ്ട് അതിനകത്തൊന്നും വിഷമം കാണണ്ട. അതുപോലെ തന്നെ എനിക്ക് ഇപ്പം ഒരു കോള് വന്ന അവരൊക്കെ പറ്റി എന്നോട് പറയുന്നത് എന്നെ വിളിക്കാൻ പറ്റുമോ, അവരൊക്കെ ഇങ്ങനെ എൻ്റെ വാട്സപ്പ് ഒക്കെ പറ്റി അവരുടെ നമ്പറൊക്കെ എടുത്തു വെച്ചിട്ട് അവർക്ക് ഭയങ്കര ആശങ്കയാണ്. കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ അവരൊക്കെ ചർച്ച ചെയ്യുകയാണ്, പ്രത്യേകിച്ച് ലേഡീസ്, നമുക്ക് വിളിക്കാൻ പറ്റുമോ. ഞങ്ങൾ യൂട്യൂബർമാരും ഒരു മനുഷ്യരാണ്, നിങ്ങളത് കാണണം, നിങ്ങൾ ഓർക്കണം. പ്രത്യേകിച്ചും എനിക്ക്, ഞാൻ നിങ്ങളുമായിട്ട് വളരെ പബ്ലിക്കായിട്ട് എന്നെ രാത്രി 3 മണിക്ക് വരെ വിളിക്കുന്ന ആളുകളുണ്ട്. ഓരോ അത്യാവശ്യ കേസിൽ ഞാൻ കോളുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ മാക്സിമം എന്നെ, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടേ എങ്കിൽ നിങ്ങൾ മാക്സിമം എന്നെ വിളിച്ചോളുക. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട, ഞാൻ അങ്ങനത്തെ ഒരു ജാടക്കാരനല്ല. നിങ്ങൾക്ക് എന്നെ ഏത് സമയം വിളിക്കാം. വിളിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്നെ കിട്ടിയില്ല എങ്കിൽ എൻ്റെ കുട്ടികളോ എൻ്റെ വൈഫോ ആയിരിക്കും ഫോൺ എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവരോട് ചോദിച്ചാൽ അവർ അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇല്ല എങ്കിൽ അവർ പറയുന്ന സമയത്ത് നിങ്ങൾ എന്നെ വിളിക്കുക. അപ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അത് എനിക്കറിയാവുന്ന രീതിയിൽ കൂടെയുള്ള കാര്യങ്ങളൊക്കെയും മറ്റും പറഞ്ഞു തരും. ഏകദേശം ഇപ്പം 90% കാര്യങ്ങളും ഞാൻ പറയുന്നത് പ്രകാരം തന്നെ ആളുകൾ ചെയ്തിട്ട് അവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകുന്നതായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്, പറയുന്നുണ്ട്. വളരെ സന്തോഷം, വലിയ സന്തോഷം. ആയതുകൊണ്ട് നമുക്ക് വീണ്ടും നല്ല വീഡിയോകൾ കാണാം. എന്നോട് വേറൊരാൾ കുറച്ച് ദിവസമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കുഞ്ഞൊരു കന്ന് ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ മുതൽ ആ പശുക്കുട്ടി വളർന്നൊരു പശു ആകുന്നിടം വരെ അതിന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പോരാ, അതിന് കൊടുക്കേണ്ട കാലിത്തീറ്റ ക്രമത്തെപ്പറ്റിയും അതിന് കൊടുക്കേണ്ട മെഡിസിനെപ്പറ്റിയും അതിന് കൊടുക്കേണ്ട പുല്ലിൻ്റെ അളവിനെപ്പറ്റിയും കൂട്ടിയുള്ള ഒരു വീഡിയോ ഒരു ചേർത്തലക്കാരനോ ആലപ്പുഴക്കാരനോ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയ സുഹൃത്തെ, എന്നോട് ക്ഷമിക്കണം, ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴേ ഈ ഒരു പശുവിൻ്റെ കേസിൽ ഒരുപാട് പേര് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാകാൻ വേണ്ടി ഞാൻ എപ്പോഴും ഒരു വീഡിയോ കാണിക്കുമ്പോഴേക്കും അതിൻ്റെ തെളിവ് വെച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഒരു പശുവിൻ്റെ പ്ലാസൻ്റ എടുത്ത പശുവിൻ്റെ ആ ഒരു തെളിവ്, ആ പശു എത്ര ആക്റ്റീവാണ് കണ്ടോ. പശു വീണ്ടായിരുന്നു നിങ്ങൾ കണ്ടോ, ഈ പശു വീണ്ടായിരിക്കൊണ്ടേ നിൽക്കുന്ന കണ്ടോ. സാധാരണഗതിയിൽ പശുക്കൾ ഇങ്ങനെ വീണ്ടേറാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഈ തെളിവ് സമേതം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോകൾ കണ്ട് മാക്സിമം നിങ്ങളൊക്കെ പറ്റും നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ പറ്റും പ്രാവർത്തികമാക്കുക. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതുകൊണ്ട് കാണുക. നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും വളരെ നന്ദി. ഞാൻ ഏകദേശം 10,000 സബ്സ്ക്രൈബേഴ്സ് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നിങ്ങളെനിക്ക് 10,000 പേര് തികഞ്ഞു കഴിയുമ്പോഴേക്കും ആയിരിക്കും ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നത്. അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ചെയ്യും. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും ഒക്കെ പറ്റും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.